അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ രാവിലെ എണീറ്റ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ പുല്ല് സെറ്റ് ചെയ്യാൻ വേണ്ടി പുല്ല് മേടിക്കാൻ പോവുമായിരുന്നു. അപ്പോൾ പോണ വഴി പാലത്തിൻ്റെ താഴ്ന്ന് കയറിയിരുന്നു. അപ്പോൾ കുറേ മീനുകളെ കണ്ടു. അപ്പോൾ പുല്ല് മേടിക്കാൻ പോണ സ്ഥലത്തേക്ക് ഏകദേശം ഒരു 40 മിനിറ്റ് ഡ്രൈവ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പോണ വഴി പാടങ്ങളും അങ്ങനത്തെ കുറേ ഫീൽഡ്സ് കണ്ടിരുന്നു. നല്ലൊരു കാഴ്ചയായിരുന്നു. അവിടെ എത്തിയപ്പോഴായിരുന്നത് പുല്ല് എല്ലാം കഴിഞ്ഞു. വാങ്ങിക്കാൻ ഉള്ള സ്ക്വയറിലുള്ള ഷീറ്റുകൾ ബാക്കി ഉണ്ടായിരുന്നില്ല. അപ്പം വാങ്ങിക്കാൻ തിരിച്ചു വന്നു. അപ്പൊ എന്തായാലും പുല്ല് കിട്ടൂല മനസ്സിലായി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഓരോ കാര്യങ്ങൾ നോക്കി. മയിലിനെ കണ്ടു വന്നാണ്, പക്ഷെ തിരിച്ചു വന്ന് നോക്കുമ്പോൾ മയില് പോയി. ഇത് സൗത്ത് കൊറിയൻ ഗ്രാസ് പറഞ്ഞൊരു ടൈപ്പാണ്. അപ്പോൾ ഇങ്ങനത്തെ ഗ്രാസിൻ്റെ ഒരു ഫാമാണ് ഇവിടെ നടത്തുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്ന് പുല്ല് മേടിക്കണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ സ്ഥലം ഇടുന്നതായിരിക്കും, ഫോൺ നമ്പറും ഇടുന്നതായിരിക്കും. ഈ ഷോട്ടിൽ തന്നെ മനസ്സിലാക്കുക എത്ര അവർ ഫാം ചെയ്തിട്ടുണ്ട് എന്ന്. പിന്നെ അതാ കുഞ്ഞുവാവ ഓടണു. അവിടെ നിന്ന് ബോറിരിക്കുന്നു. അപ്പോൾ വെറുതെ ഒരു ക്രിസ്ത്യാനോ റൊണാൾഡോ സെലിബ്രേഷൻ ചെയ്തു. പിന്നെ എല്ലാവരുടെ അടുത്തും ഒരു കാര്യം പറയാണ്ട്, ഞാൻ ക്രിസ്ത്യാനോ റൊണാൾഡോൻ്റെ ഫാനല്ല, ഞാൻ മെസ്സി ഫാനാണ്. ജസ്റ്റ് വീഡിയോന് വേണ്ടി എടുത്താണ്. അപ്പോൾ ഗ്രാസ് കിട്ടിയില്ല. അപ്പോൾ എന്തായാലും തിരിച്ചു പോകാൻ നിന്നപ്പോൾ ഉപ്പാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫാമിലേക്ക് പോകാൻ തീരുമാനിച്ചു. നല്ല രസമാണ് ഈ ഫാം. കുറേ ഡോഗ്സും ക്യാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകൾ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. എത്തിയപ്പോൾ തന്നെ എല്ലാ ഡോഗ്സും കുരക്കാൻ തുടങ്ങി. പക്ഷെ പിന്നെ അവരുടെ ആൾക്കാരാണ് മനസ്സിലായപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ വന്ന് കിടന്നു വന്നു. അങ്ങനെ എനിക്ക് പട്ടീനെ അങ്ങനെ തൊട്ടിട്ട് ശീലമില്ലാത്തതാണ്, എനിക്ക് തൊടാൻ പേടിയായിരുന്നു. പക്ഷെ പിന്നെ കുഴപ്പമില്ലാത്ത തൊട്ടു. പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല രസമായിരുന്നു ഈ ഫാം. ഇവർക്ക് റാബിറ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അപ്പോൾ ഈ ഫാം നടത്തുന്ന ഫിറോസ് പറഞ്ഞൊരാളാണ്, എൻ്റെ ഉപ്പാൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ തന്നെ കണ്ടില്ലേ, ഡോഗ്സൊക്കെ ബാർക്ക് ചെയ്യാൻ തുടങ്ങി. ഇവിടെ ആണെങ്കിൽ റാബിറ്റ്സ് ഉണ്ട്, കോഴിയുണ്ട്, പിന്നെ ആടുകളുണ്ട്, പട്ടികളുണ്ട്, പൂച്ചയുണ്ട്, അങ്ങനെ കുറേ ആനിമൽസ് ഉണ്ട്. നല്ല രസമാണ്. ഒരു ഡേ വെൽ സ്പെൻഡ് ആയിരുന്നു. ഇവിടെയാണെങ്കിൽ ലാബ്രഡോർ റിട്രീവറിൻ്റെ 8 or 6 പപ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ ഞാൻ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ തരുന്നതായിരിക്കും. പിന്നെയാണെങ്കിൽ ഫിറോസ് ഖാൻ്റെ മക്കൾ ഗപ്പീസ് വളർത്തുന്നുണ്ട്. ഗപ്പീസും സെയിലിനാണ്. ഞാൻ ഇവരുടെ ഫോൺ നമ്പർ തരുന്നതായിരിക്കും. നിങ്ങൾ ഇവരൊന്ന് വിളിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് പപ്സിന് അല്ലെങ്കിൽ ഗപ്പീസിന് വേണമെങ്കിൽ അതൊന്ന് ഫോൺ നമ്പർ എടുത്തിട്ട് വിളിച്ചാൽ മതി.
ഇവർക്കാണെങ്കിൽ 4 ഡോഗ്സ് ഉണ്ടായിരുന്നു, ഒരു ലാബ് ഉണ്ടായിരുന്നു, ഒരു നാടൻ പട്ടിയും ലാബിൻ്റെയും മിക്സ് ഉണ്ടായിരുന്നു, പിന്നെ ലാബ്രഡോർ റിട്രീവറും ഒരു ഗോൾഡൻ റിട്രീവറും ഉണ്ടായിരുന്നു. അപ്പം ഞാനും തൊടാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. വേറൊരു ദിവസം ഞാൻ ഇങ്ങനത്തെ ഒരു വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിക്കാനും മറക്കണ്ട. ബൈ.